വേഴാമ്പൽ കീഴും വേനൽ കുടീരം നീ. ഒരു സുന്ദരമായ പ്രയോഗമാണ്. വേഴാമ്പൽ എന്ന് പറഞ്ഞാൽ മഴയെ കാത്തിരിക്കുന്ന മേലോട്ട് നോക്കി മാനം നോക്കിയിരിക്കുന്ന ഒരു പക്ഷിയാണ്. അത് അപ്പോൾ ആ വേഴാമ്പൽ മഴ കിട്ടുന്നവരെ ദാഹം തീർക്കാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നവനാണ്. അങ്ങനെ വേഴാമ്പൽ കരയുന്ന ഒരു വേനലിൻ്റെ കുടീരമാണ്, മഴയില്ലാത്ത അവസ്ഥ, വേനലിൻ്റെ ഒരു കുടീരം. ആ കുടീരമാണ് നീ ഏകാഗിനി, നിന്നോർമ്മകൾ ഏതോ നിഴൽ ചിത്രങ്ങളായി. എന്തൊക്കെയോ നഷ്ടം സംഭവിക്കുന്നു, എന്തൊക്കെയോ ജീവിതത്തിൽ നിന്ന് പോകുന്നു, നിൻ്റെ ഓരോ ഓർമ്മകളും നിഴൽ ചിത്രമാണ്. നിഴൽ പെട്ടെന്ന് നിഴൽ കൊണ്ട് ചിത്രം വരച്ചാൽ ആ നിഴലിൻ്റെ ചിത്രം പെട്ടെന്ന് മാഞ്ഞു പോകും. അങ്ങനെ നിൻ്റെ ഓർമ്മകൾ നിഴൽ ചിത്രങ്ങൾ പോലെ ഒരു സുസ്ഥിരമായ നിൽക്കാതെ ഇങ്ങനെ മാഞ്ഞുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും ഉണ്ടാകുന്നു. ഓളങ്ങൾ എന്ന സിനിമയ്ക്ക് വേണ്ടി ശ്രീ ഒ എൻ വി കുറുപ്പ് രചിച്ച്, ഇളയരാജ സംഗീതം നിർവഹിച്ച്, എസ് ജാനകിയും ദാസേട്ടനും കൂടെ ചേർന്ന് പാടുന്ന ഒരു പാട്ടിൻ്റെ പല്ലവിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ ഓർമ്മയുടെ നിഴൽചിത്രത്തിൽ മുഴുകിയിരിക്കുന്ന ആ നായികയുടെ മുമ്പിലേക്ക് എത്ര എത്ര ഹേമന്തങ്ങൾ, ഒന്ന് ഒരെണ്ണമല്ല രണ്ടല്ല അനവധി ഹേമന്തങ്ങൾ കൈകൂപ്പി വന്നു ഈറനൊടുത്ത്. ആ ഹേമന്തത്തിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ ആ വരവ് നായിക അറിഞ്ഞില്ല. എത്ര വസന്തങ്ങൾ നിൻ്റെ മുമ്പിൽ പുഷ്പപാത്രങ്ങളിൽ തേൻ പകർന്നു. ഒത്തിരി വസന്തങ്ങൾ പൂപ്പാതാലത്തിനകത്ത് നിനക്ക് തേൻ പകർന്നു. പക്ഷേ മായികാമോഹമായി മാരിവിൽ മാലയായി ഓർമ്മകൾ കേഴുന്നു. ഇപ്പോഴും അത് തന്നെ, നീ ആ ഓർമ്മയിലിരുന്ന് ഒരു മായ പോലെ അല്ലെങ്കിൽ മറഞ്ഞു പോകുന്ന ഒരു മഴവില്ല് പോലെ ആ ഓർമ്മകളിരുന്ന് കേഴുക. ശരണത്തിൽ ഈ ഓർമ്മകളെക്കുറിച്ചാണ്. ഈ ഓർമ്മകൾ ഇങ്ങനെ കാത്തു വയ്ക്കേണ്ട കാര്യമില്ല, പക്ഷെ നീ കാത്തു വയ്ക്കുകയാണ്. അതുകൊണ്ട് നിനക്കുണ്ടാകുന്ന കിട്ടുന്ന സമ്പാദ്യം ജീവനിൽ കണ്ണുനീർ വാർത്തു വയ്ക്കും. ഈ ഓർമ്മയിൽ നീ ലയിച്ചിരുന്നാൽ ജീവിതത്തിൽ ജീവിതം കണ്ണീർ വാർത്തുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വെറുതെയുടെ ഓർമ്മകൾ നീ എന്തിനാണ് കാത്തു വയ്ക്കുന്നത്? അപ്പോൾ ഈ ഓർമ്മകൾ കാത്തു വയ്ക്കേണ്ട കാര്യമില്ല. കാര്യം ജീവിതം ഇനിയും തുള്ളി തുടിച്ചങ്ങ് പോകും. അതെങ്ങനെയാണ്? പൂവിതഴത്തുമ്പിലെ തുള്ളി പോലെ, ഒരു പൂവിൻ്റെ ഇതിലേക്ക് ഒരു മഴത്തുള്ളി അല്ലെങ്കിൽ മഞ്ഞുള്ളി വീണാൽ അത് തുടിക്കുന്ന പോലെ ജീവിതം തുടിച്ചുകൊണ്ടുവരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓർമ്മകളും പേറി ജീവിതത്തിൽ കണ്ണുനീർ വാർത്തി വയ്ക്കാതിരിക്കുക. ഒരിക്കലും കണ്ണുനീർ വാർക്കരുത് ജീവിതം. അങ്ങനെ ഈ പിന്നെ പൂവുകളും ഈ എല്ലാ പൂക്കളും വാടിപ്പോയാലും ശരി, ഈ വാടികളിൽ ഓർമ്മകൾ വണ്ടായിട്ട് പിന്നെയും പാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ദുഃഖം വേണ്ട, ഒരുങ്ങ്. നല്ലതിന് വേണ്ടി പുതിയ പുതിയ വസന്തത്തെയും ഹേമന്തത്തെയും തേടാൻ വേണ്ടി നീ തയ്യാറെടുക്കുക. വരികളിലെ വസന്തം അണിയിച്ച ചമയം ഇനി കഴുകിക്കളയാം.